മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു. വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചിക്കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിലീറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു. ഈറ ചീന്തിയെറിഞ്ഞ കരി പോൽ കുറത്തിയെത്തുന്നു. വെട്ടനായ്ക്കട പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു. മല കലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു. മൂടുപൊട്ടിയ മൺകുടത്തിൻ മുറിവിൽ നിന്നും മുറിവുമായി കുറത്തിയെത്തുന്നു. വെന്ത മണ്ണിൻ വീറുപോലെ കുറത്തിയെത്തുന്നു. ഉളിയൊളുക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്നും കുറത്തിയെത്തുന്നു. കാട്ടുതീയായി പടർന്ന പൊരി പോൽ കുറത്തിയെത്തുന്നു. കുറത്തിയാട്ടത്തറയിലെത്തി കുറത്തി നിൽക്കുന്നു. കരിനാഗ കളമേറി കുറത്തി തുള്ളുന്നു. കരിങ്കണ്ണിൻ കടചുകന്ന് കരിഞ്ചായൽ കെട്ടഴിഞ്ഞ് കാരിരുമ്പിന്നുടൽ വിറച്ച് കുറത്തിയുറയുന്നു. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കി തുപ്പിയും ചുമ്മാ ചിരിച്ചും കൊണ്ടിടം കണ്ണാൽ കുറത്തിയെ കടാക്ഷിക്കും. കരനാഥന്മാർക്കു നേരെ വിരൽ ചൂണ്ടി പറയുന്നു. നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ? നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നോ? നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ? നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കാട്ടുവള്ളിക്കിഴങ്ങു മാന്തി ചുട്ടു തന്നില്ലേ? ഞങ്ങൾ കാട്ടുചോലത്തെളി നീരു പകർന്നു തന്നില്ലേ? പിന്നെ പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിട ഞങ്ങൾ കാവൽ നിന്നില്ലേ? ഞങ്ങൾ കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ? പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ? വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ? നിങ്ങൾ ഓർക്കുന്നോ? അന്നു നമ്മൾ അടുത്തു നിന്നവരൊന്നു നമ്മളെന്നോർത്തു രാപ്പകലുഴവു ചാലുകൾ കീറി ഞങ്ങൾ കൊഴുമലയ്ക്കാലുറങ്ങി ഞങ്ങൾ. തളർന്ന ഞങ്ങളെ വലയിലാക്കി അടിമയാക്കി മുതുകു പൊള്ളിച്ചു. ഞങ്ങളുടെ ബുദ്ധി മന്ദിച്ചു. നിങ്ങൾ ഭരണമായി പണ്ടാരമായി പല ജനപദങ്ങൾ പുരിപുരങ്ങൾ പുതിയ നീതികൾ നീതിപാലകർ കഴുമരങ്ങൾ ചാട്ടവാറുകൾ കൽത്തുറുങ്കുകൾ കോട്ട കൊത്തള മാനതേരുകൾ ആലവട്ടം അശ്വമേധ ജയങ്ങൾ ഓരോ ദിഗ്ജയങ്ങൾ. അശ്വമേധ ജയങ്ങൾ ഓരോ ദിഗ്ജയങ്ങൾ. മുടിഞ്ഞ ഞങ്ങൾ അടിയിലെന്നും ഒന്നും അറിയാതുടമ നിങ്ങൾക്കായി ജീവൻ ബലി കൊടുത്തില്ലേ? പ്രാണൻ പതിരുപോലെ പറന്നു പാടി ചിതറി വീണില്ലേ? കല്ലുവെട്ടി പുതിയ പുരികൾ കല്ലുടച്ച് പുതിയ വഴികൾ മല തുരന്നു പാഞ്ഞു പോകും പുതിയ തേരുകൾ. മല കടന്നു പറന്നു പോകും പുതിയ തേരുകൾ. കടൽ കടന്നു പറന്നു പോകും പുതിയ വാർത്തകൾ. കടൽ കടന്ന് പറന്നു
കേൾക്കും പുതിയ വാർത്തകൾ, പുതിയ പുതുമകൾ, പുതിയ പുലരികൾ, പുതിയ വാനം, പുതിയ അമ്പിളി, പുതിയ വാനം, പുതിയ അമ്പിളി, അതിലണഞ്ഞു കുനിഞ്ഞു നോക്കി കുഴിയെടുക്കും കൊച്ചു മനുഷ്യന്മാർ. വഴിയൊരുക്കും ഞങ്ങൾ വേപ്പിൻ വയറു കാഞ്ഞ് പദം പറയാൻ അറിഞ്ഞുകൂടാതെ അന്തി ചായാൻ കാത്തുകൊണ്ട് വരണ്ടു വേലയിലാണ്ടു നീങ്ങുമ്പോൾ. വഴിയൊരുക്കും ഞങ്ങൾ വേപ്പിൻ വയറു കാഞ്ഞ് പദം പറയാൻ അറിഞ്ഞുകൂടാതെ അന്തി ചായാൻ കാത്തുകൊണ്ട് വരണ്ടു വേലയിലാണ്ടു നീങ്ങുമ്പോൾ. വഴിയരികിൽ ആര്യവേപ്പിൻ ചാഞ്ഞ കൊമ്പിൽ ചാക്കുതുണിയിൽ ചെളിപുരണ്ട വിരൽ കുടിച്ചു വരണ്ടുറങ്ങുന്നു ഞങ്ങളുടെ പുതിയ തലമുറ. ഞങ്ങളുടെ പുതിയ തലമുറ മുറയിതിങ്ങനെ തലയതെങ്ങനെ നേരെയാകുന്നു. പണ്ടു ഞങ്ങൾ മരങ്ങളായി വളർന്നു മാനം മുട്ടി നിന്നു തകർന്നു പിന്നെ അടിഞ്ഞു മണ്ണിൽ തരിശുഭൂമിയുടെല്ലുപോലെ കല്ലുപോൽ കരിയായി കൽക്കരി ഖനികളായി വിളയും. കൽക്കരി ഖനികളായി വിളയും എങ്ങളെ പുതിയ ശക്തി, ഭ്രമണശക്തി പ്രണവമാക്കാൻ സ്വന്തമാക്കാൻ നിങ്ങൾ മൊഴിയുന്നു. ഖനി തുറക്കൂ, ഖനി തുറക്കു, തുറന്നു പോയി പോയി എല്ലാം വെളിയിലെത്തിക്കൂ. ഞങ്ങളുടെ വിളക്കു കത്തിക്കൂ, ഞങ്ങളുടെ വണ്ടിയോടിക്കൂ. ഞങ്ങൾ വേഗമെത്തട്ടെ, നിങ്ങൾ വേഗമാകട്ടെ. നിങ്ങൾ പണിയെടുക്കുന്ന വടക്കിൻ ഞങ്ങളാകട്ടെ, എല്ലാം ഞങ്ങൾക്കാകട്ടെ. കല്ലു വീണു മുറിഞ്ഞ മുറിവിൽ മൂത്രമിറ്റിച്ചു, കല്ലു വീണു മുറിഞ്ഞ മുറിവിൽ മൂത്രമിറ്റിച്ചു. മുറിപ്പാടിന്നു ഏതോ സ്വപ്നമായി ഉണർന്നു നീറുന്നു. കുഴി തുരന്നു തുരന്നു കുഴിയായി തീർന്ന ഞങ്ങൾ കുഴിയിൽ നിന്നു വിളിച്ചു ചോദിച്ചു, ഞങ്ങൾക്കന്നമെവിടെ, ഞങ്ങൾക്കന്നമെവിടെ, എവിടെ ഞങ്ങളുടെ കരിപുരണ്ടു മെലിഞ്ഞ പൈതങ്ങൾ. അവർക്കന്നമെവിടെ, നാണമെവിടെ, അന്തി കൂടാൻ ചേക്കയെവിടെ, അന്തി വെട്ടത്തിരി കൊളുത്താൻ എണ്ണയെവിടെ. അല്പമല്പമുറക്കയായ ചോദ്യം, അല്പമല്പമുറക്കയായ ചോദ്യം അവിടെ കുഴിയിലാകെ മുഴങ്ങി നിന്നപ്പോൾ. ഖനിയിടിഞ്ഞു, മണ്ണിടിഞ്ഞു, അടിയിലായി അമർന്നു ചോദ്യം. കൽക്കരിക്കറയായി ചോദ്യം, അതിൽ മുടിഞ്ഞവർ എത്രയാണെന്നോ, അതിൽ മുടിഞ്ഞവർ എത്രയാണെന്നോ. ഇല്ലില്ല അറിവു പാടില്ല, ഇല്ലില്ല അറിവു പാടില്ല, വീണ്ടും ഖനി തുരന്നല്ലോ. ആവി വണ്ടികൾ, ലോഹദണ്ഡുകൾ, ലോഹനീതികൾ, വാതകക്കുഴൽ, വാരിയല്ലുകൾ, പഞ്ഞിനൂലുകൾ, എണ്ണയാറുകൾ, ആണികൾ, നിലവിളക്കും കാളകൾ, കളയെടുക്കും കയ്യുകൾ, നിലവിളിക്കും വായകൾ, നിലയുറയ്ക്കാതൊടുവിലെച്ചിക്കുഴിയിലൊന്നായി ചെള്ളരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ഭരണമായി, ഭരണമായി, പണ്ടാരമായി പല പുതിയ രീതികൾ, പുതിയ ഭാഷകൾ, പഴയ നീതികൾ, നീതിപാലകർ, കഴുമരങ്ങൾ, ചട്ടവാറുകൾ, കൽത്തുറുങ്കുകൾ, കപടഭാഷണ ഭക്ഷണം കനിഞ്ഞു തന്നു ബഹുമതി ഹരിജനങ്ങൾ. കനിഞ്ഞു തന്നു ബഹുമതി ഹരിജനങ്ങൾ. ഞങ്ങളാഹാ അവമതിക്കപലബ്ധി പോലെ ദരിദ്ര ദൈവങ്ങൾ. അടിമ ഞങ്ങൾ, ഹരിയുമല്ല, ദൈവമല്ല, മാടുമല്ല, ഇഴയുമെന്നാൽ പുഴുവുമല്ല, കൊഴിയുമെന്നാൽ പൂവുമല്ല, അടിമ ഞങ്ങൾ. നടുവു കൂനിക്കൂനി എന്നാൽ നാലുകാലിൽ നടത്തമരുത്, രണ്ടുകാലിൽ നടന്നു പോയാൽ ചുട്ടുപൊള്ളിക്കും.
നടുവു നൂർക്കണമെന്നു ചൊന്നാൽ നാവു പൊള്ളിക്കും. ഇടനെഞ്ചിൽ ഇവകൾ പേറാനിടം പോരാ, കുനിയാനുമിടം പോരാ, പിടയാനായി തുടങ്ങുമ്പോൾ ചുട്ടുപൊള്ളിക്കും. അടിമഞങ്ങൾ അടിമഞങ്ങൾ നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ? നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ? നിങ്ങളറിയണം, ഇന്നു ഞങ്ങൾക്കില്ല വഴിയെന്ന്, വേറെയില്ല വഴിയെന്ന്. എല്ലുപൊക്കിയ ഗോപുരങ്ങൾ കണക്കു ഞങ്ങൾ ഉയർന്നിടും, കല്ലുപാകിയ കോട്ട പോലെ ഉണർന്നു ഞങ്ങളു നേരിടും. കുപ്പമാടക്കുഴിയിൽ നിന്നും സർപ്പവ്യൂഹമൊരുക്കി നിങ്ങളുടെ നേർക്കു പത്തിയെടുത്തിരച്ചു വരും അടിമഞങ്ങൾ അടിമഞങ്ങൾ അടിമഞങ്ങൾ. വെന്ത മണ്ണിൻ വീറിൽ നിന്നു മുറഞ്ഞെണീറ്റ കുറത്തി ഞാൻ, വെന്ത മണ്ണിൻ വീറിൽ നിന്നു മുറഞ്ഞെണീറ്റ കുറത്തി ഞാൻ, കാട്ടുകല്ലിൻ കണ്ണുരഞ്ഞു പൊരിഞ്ഞു എന്ന കുറത്തി ഞാൻ. എന്റെ മുലയുണ്ടുള്ളുറച്ചു വരുന്ന മക്കൾ, അവരെ നിങ്ങളൊടുക്കിയാൽ മുല പറിച്ചു വലിച്ചെറിഞ്ഞി പുലമെരിക്കും ഞാൻ. മുടി പറിച്ചു നിലത്തടിച്ചി കുലമടക്കും ഞാൻ. കരിനാഗക്കളമഴിച്ച് കുറത്തി നിൽക്കുന്നു, കാട്ടുപോത്തിൻ വെട്ടുപോലെ കാട്ടുവെള്ള പ്രതിമ പോലെ, മുളങ്കരുത്തിൻ കൂമ്പുപോലെ കുറത്തി നിൽക്കുന്നു, മുളങ്കരുത്തിൻ കൂമ്പുപോലെ കുറത്തി നിൽക്കുന്നു.